ഇത് നമ്മുടെ യിത്തി ബീച്ചിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. യിത്തി ബീച്ചിൻ്റെ മനോഹാരിതകളിലൊന്നാണ് ഈ കാണുന്ന ഈ മൺകൂനകളെന്നോ മലകളെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ളത് ഒമാനിലെ ഏറ്റവും വലിയ ബീച്ചായ യിത്തി ബീച്ചിൻ്റെ സമീപത്തായിട്ടാണ്. അപ്പോൾ ഇന്ന് യിത്തി ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ചിത്രീകരിക്കാൻ വന്നതാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ആളുകളൊന്നും ഇന്നിവിടെ കാണുന്നില്ല. ഇതിന് മുൻപൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. എല്ലാ ഫ്രൈഡേയിലും ധാരാളം ആളുകൾ ഇവിടെ വന്നു പോകുന്ന ഒരു ബീച്ചായിരുന്നു. ഈ കോവിഡിന് ശേഷമാണ് ഇവിടെ ഇപ്പം ബീച്ചിൽ പൊതുവേ ആളുകൾ കുറഞ്ഞു തുടങ്ങിയത്. നേരത്തെ ആയിരക്കണക്കിന് ആൾക്കാരായിരുന്നു ഓരോ ദിവസവും ഇവിടെ വന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഈ ബീച്ചിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കൊച്ചുകുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ചാട്ടവും മറച്ചിലുമൊക്കെ നടക്കുന്നുണ്ട് ബീച്ചിൽ. ഇതിൻ്റെ ഒരു സൈഡിൽ ഡൈവിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അതും പോയി കാണാം. അതെല്ലാം കൊച്ചുകുട്ടികളാണ്. കൊച്ചുകുട്ടികളൊക്കെ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ബീച്ചിൻ്റെ ഉണർവുള്ളൂ. ബീച്ചിൻ്റെ ചുറ്റും ഭയങ്കര മലകളാണ്. മലകളുടെ അടിവാരത്താണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഈ മലകളിലെല്ലാം ഒരുപാട് വലിയ വലിയ അള്ളുകളും എല്ലാം ഉണ്ട്. വലിയ വലിയ ഗുഹകൾ നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ആരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക, അതാണ് വേണ്ടത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബീച്ചിൻ്റെ മനോഹാരിത നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ഒമാനിലെ ഏറ്റവും വലിയ ബീച്ചാണ്. ഏറ്റവും വിസ്തൃതിയേറിയ ഏറ്റവും വലിപ്പമേറിയ ഒരു ബീച്ചാണിത്. തിരയൊക്കെ അടിച്ച് കയറുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഈ കിടക്കുന്ന ബോട്ട്, ഇതിൽ നമുക്ക് ഈ പ്രദേശങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ബോട്ടിൻ്റെ ആളുണ്ട് ഇവിടെ. കക്ഷിയുടെ വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും ഒക്കെ പുള്ളിക്ക് ഒരല്പം ബുദ്ധിമുട്ട് പറഞ്ഞു. അത് കാരണം ഞാനത് എടുത്തിട്ടില്ല. 1 മണിക്കൂർ സമയത്തേക്ക് 15 റിയാലാണ് ഈ ബോട്ടിൽ ഇവിടെ നിന്ന് 1 മണിക്കൂർ സമയം ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഇവരുകൊണ്ട് കാണിക്കുന്നതിന്. അതുപോലെ വേറെയുണ്ട് ബോട്ടുകളുണ്ട്. കുറച്ചപ്പുറത്തായിട്ടൊരു ബോട്ട് കാണാൻ സാധിക്കും. അതും ഇതുപോലെ തന്നെ ഇതേ സെയിം റേറ്റ് തന്നെയാണ്. 1 മണിക്കൂർ സമയത്തേക്ക് 15 റിയാലാണ്. 15 റിയാൽ മുടക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാം ഇവർ ചുറ്റിക്കറങ്ങിക്കൊണ്ടാണ് നമ്മളെ കാണിക്കും. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് കുറച്ച് അകലെയായിട്ടാണ് ഡോൾഫിൻ വാച്ചിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആളുകൾ സാധാരണയായിട്ട് പോകാറുള്ളത്. ഞാനും പോയിട്ടുണ്ട്. ഞാൻ പക്ഷേ ഇവിടെ നിന്നല്ല പോയിട്ടുള്ളത്. വളരെ മനോഹരമായ കാഴ്ചകൾ. ഇപ്പോഴൊക്കെ ആളുകൾ കൂടുതലായിട്ട് ഇവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഞാനിവിടെ കുറച്ച് മുൻപ് വരുന്ന സമയത്തൊന്നും ഇവിടെ ആളുകളൊന്നും ഇല്ലായിരുന്നു. ഞാൻ കരുതി ഇതിന് മുൻപ് ഞാനൊരിക്കൽ വന്നപ്പോഴിവിടെ ആളുകൾ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഞാൻ ഇവിടെ കണ്ട് പരിചയപ്പെട്ട ഒരു ആളാണ്. ഇവിടുത്തെ ഒരു അറബിയാണ്. അദ്ദേഹം ബോട്ട് എടുക്കാൻ പോവുകയാണ്. കയറുണ്ട്. കയറിലൊക്കെ പിടിച്ച് വലിച്ച് പുള്ളി പോകുന്നുണ്ട്. പുള്ളി എന്താണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. ഇതെങ്ങനെയാണ് പുള്ളി കരയ്ക്ക് അടുപ്പിക്കുന്നത് നമുക്ക് നോക്കാം. പുള്ളി ബോട്ടുമായിട്ട് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബോട്ടിൽ ഇനി ഒന്ന് കയറി ഒന്ന് കറങ്ങി ഒന്ന് കാണാം ഈ സ്ഥലങ്ങളൊക്കെ. എനിക്കാണെങ്കിലൊട്ടും നീന്തും അറിയില്ല. ബോട്ട് മുന്നോട്ട് നീങ്ങി തുടങ്ങി. ജാക്കറ്റോ കാര്യങ്ങളോ യാതൊന്നും ഒട്ടില്ല താനും. ഇതിനകത്ത് കാണാൻ വീണാൽ പോയത് തന്നെ. എന്തായാലും കുറച്ച് വെള്ളം കുടിക്കാം, ഉപ്പുവെള്ളം. യിത്തി ബീച്ചിലെ കാഴ്ചകളാണ്. നമ്മൾ കടലിൽ നിന്നുള്ള കാഴ്ചകളാണ് യിത്തി ബീച്ചിൻ്റെ. കടലിൽ നിന്നും കരയിലെ കാഴ്ചകൾ. വലിയ മലമടക്കുകളുടെ അടിഭാഗത്തുള്ള ബീച്ചാണ്. രസമാണ് കാണാൻ. പൊതുവെ ഒരു ഭാഗത്ത് മലകളിലെ മനോഹരമായ കാഴ്ചകൾ, താഴെ ബീച്ചിലെ കാഴ്ചകൾ വളരെ രസകരം തന്നെ. ബോട്ടാണെങ്കിലും ഞാൻ പ്രതീക്ഷിച്ച രീതിയിലൊന്നുമല്ല. പുള്ളി വളരെ സാവകാശമാണ് കൊണ്ടുപോകുന്നത്, സാവധാനമാണ് കൊണ്ടുപോകുന്നത്. ഇതിൽ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ ഉണ്ട്, നല്ല അടിപൊളി. നല്ല അടിപൊളി പാട്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ബോട്ടിലൊക്കെ ഇത്രയും ഒരു സംവിധാനമൊക്കെ ഉണ്ടാകുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം പാട്ടൊക്കെ കേട്ട് നമുക്കൊരല്പസമയം ഒന്ന് ബോട്ടിലൂടെ യിത്തി ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു മടങ്ങാം.
നല്ല തിരയുണ്ട്, നല്ല അടിയുണ്ട്. എന്തായാലും ഇന്നത്തെ ഇറക്കം കൊള്ളാം. ഒരു ബോട്ടുടമയെ പരിചയപ്പെടാനും അദ്ദേഹം ഫ്രീ ആയിട്ട് നമ്മളെ എവിടെയൊക്കെ ഒന്ന് കറക്കി കാണിക്കാനും ഒക്കെ ഒരു മനസ്സ് തോന്നിയത് തന്നെ ഒരു വലിയ കാര്യം തന്നെ. അപ്പോൾ ഈ ബീച്ചിൽ വരുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും ഒരു ബോട്ട് സവാരി നടത്തുക. അപ്പോൾ ഈ ബോട്ടുടമയുടെ നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഈ ബീച്ച് കാണാൻ വരുന്നവർ നല്ല അടിപൊളിയായിട്ട് തന്നെ ശരിക്കും ആസ്വദിച്ച് ബീച്ചൊക്കെ കണ്ട് പോവുക. വളരെ മനോഹരമായൊരു ബീച്ചാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് താലിബ് എന്നാണ്. അദ്ദേഹത്തിന് നമ്പർ തന്നിട്ടുണ്ട്. നമ്പർ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന നിങ്ങളെല്ലാവരും ഇവിടെ വരുന്ന സമയത്ത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇദ്ദേഹമായിട്ട് കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ സമയം അടിപൊളിയായിട്ട് ഈ കടലിലേക്ക് ഒന്ന് യാത്ര ചെയ്യുക, ഒരു ബോട്ട് സവാരി നടത്തുക. ബോട്ട് സവാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നയനമനോഹരമായ കാഴ്ചകളൊക്കെ ഈ കടലിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കുറച്ച് അകലെയായിട്ടാണ് കടലിനകത്ത് 2 വലിയ ടണലുണ്ട്. ആ ടണലിനകത്തോടൊക്കെ ബോട്ട് കയറി ഇറങ്ങി പോകുന്ന കാഴ്ചകളൊക്കെ വളരെ ഒരു രസകരമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്കെല്ലാവർക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ആ ഭാഗങ്ങളിലെല്ലാം കൊണ്ടുപോയി കാണിക്കും. പിന്നെ ഡോൾഫിൻ വാച്ചിങ് ഉണ്ട്. അതും ഇവിടെ നിന്ന് 50 കിലോമീറ്റർ അകലെയായിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പറച്ചിൽ കേട്ടിട്ട്. എന്തായാലും ഇവിടെ നിന്നൊക്കെ പോകുന്നുണ്ട്, പക്ഷേ 50 കിലോമീറ്റർ അകലെയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ചാർജിൻ്റെ ഒരു പ്രശ്നം കാരണമായിരിക്കും. കൂടുതൽ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പുള്ളി ഒരു പക്ഷേ ആ ഭാഗങ്ങളിലെല്ലാം കൊണ്ടുപോയി എല്ലാവരെയും കൊണ്ടുപോയി കറക്കി കാണിച്ച് തിരിച്ച് ഇവിടെ തന്നെ സുരക്ഷിതരായിട്ട് തന്നെ ഇവിടെ തന്നെ തിരിച്ച് എത്തിക്കുന്നതുമാണ്. ഇത് ഇവിടെ സവാരിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുതിരകളാണ്. ഇവിടെ 2 എണ്ണമുണ്ട്. ഇതിന് ബാക്ക് സൈഡിലായിട്ടും 2 എണ്ണം നിൽപ്പുണ്ട്. കുതിര സവാരിക്ക് വേണ്ടി പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണിവർ. കോവിഡിന് മുൻപൊക്കെ ഈ പ്രദേശങ്ങളിലെല്ലാം എപ്പോഴും ധാരാളം ആളുകൾ വന്നിരിക്കുന്നതായിരുന്നു. കുറേ ആളുകളൊക്കെ ഇരുന്ന് ചൂണ്ടയിടുന്നത് കാണാം, ചിലരൊക്കെ ഇരുന്ന് പാചകം ചെയ്യുന്നത് കാണാം. പക്ഷേ ഇപ്പം അന്നത്തേതിൻ്റെ അത്രയുള്ള ആളുകളൊന്നും ഇപ്പം ഈ ഭാഗത്ത് അങ്ങനെ വരുന്നില്ല. ഇതെല്ലാം മത്സ്യബന്ധനത്തിനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വള്ളങ്ങളാണ്. ഇതിനകത്തൊക്കെ കാണാം ഇവരുടെ വലയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. കണ്ടോ, വലയൊക്കെ ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് മത്സ്യബന്ധനത്തിനായിട്ട്. പക്ഷേ ഇപ്പോൾ ഇതൊന്നും അങ്ങനെ എടുത്ത് കാണുന്നില്ല. അതുപോലെ ഒരെണ്ണം ഇവിടെയും കിടപ്പുണ്ട്. ഇതിപ്പോൾ അടുത്ത സമയത്തോ മറ്റോ ഉപയോഗിച്ചിട്ടിരിക്കുന്നതാണ്. വലിയ വലിയ ഗുഹകൾ കാണാം ഈ മലയടിവാരത്ത്. അത്തരത്തിലൊരു ഗുഹയാണിത്. ഇതുപോലുള്ള ഒരുപാട് ഗുഹകൾ ഈ ഇത്തി ബീച്ചിൻ്റെ സമീപത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മലമടക്കുകളുടെ താഴെയുള്ള ഒരു വലിയൊരു അള്ള് കണ്ടോ. 10-15 പേർക്കൊക്കെ സുഖമായിട്ട് ഇതിനകത്ത് കയറിയിരിക്കാം. ഇനി ഇതിനകത്ത് പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഞാനെന്തായാലും അതിനകത്തേക്ക് കയറുന്നില്ല. അടുത്ത ഒരു വലിയൊരള്ളാണ് ഈ കാണുന്നത്. അതും കാണിക്കാം. എന്തായാലും ഇവിടെ വന്നില്ലേ, അപ്പോൾ എല്ലാം നമുക്ക് കണ്ടു പോയേക്കാം. വലിയൊരു ഗുഹ. ഉൾവശം കണ്ടോ, കുറേ ഉള്ളിലേക്കുണ്ട്. ഈ വീഡിയോ കണ്ട എല്ലാ ആളുകളോടും എനിക്ക് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ അടുത്ത ഒരു വീഡിയോയിലൂടെ കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.